ന്യൂസ് റൂം ലൈവ് തുടരുന്നു. രാഷ്ട്രീയ വിവാദങ്ങളുടെ പേരിൽ ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ സംസ്ഥാന വ്യാപക പ്രതിഷേധ സമരങ്ങൾ ഇന്ന്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫും ബി ജെ പിയും ആണ് കേരള പിറവി ദിനത്തിൽ സംസ്ഥാന വ്യാപകമായി സമരം നടത്തുന്നത്. അതേസമയം മാധ്യമങ്ങൾ നുണപ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ച് സി പി എമ്മും പ്രതിഷേധ പരിപാടി നടത്തും. വി ആർ കാർത്തികാണ് വിവരങ്ങളുമായി ചേരുന്നത്. കാർത്തിക്, ആദ്യം പ്രതിപക്ഷത്തിന്റെ സമരം എങ്ങനെയാണ് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ യു ഡി എഫിന്റെയും അതോടൊപ്പം ബി ജെ പിയുടെയും സമരങ്ങൾ? കേരളപ്പിറവി ദിനത്തിൽ ആഘോഷത്തിന് പകരം ഇത്തവണ പ്രതിഷേധങ്ങൾക്കാവും സംസ്ഥാനം സാക്ഷ്യം വഹിക്കുക. യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെയും പ്രതിഷേധങ്ങളാണ് ഇന്ന് നടക്കുന്നത്. വിവിധ വിഷയങ്ങളിലാണ് മൂവരും പ്രതിഷേധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യു ഡി എഫിൻ്റെ പ്രതിഷേധം അല്പസമയത്തിനകം ആരംഭിക്കും. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സ്പീക്കപ്പ് കേരള ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള അഞ്ചാം ഘട്ട സമരം എന്ന നിലയിലാണ് നവംബർ 1 കേരളപ്പിറവി ദിനമായ ഇന്ന് വഞ്ചനാ ദിനമായി ആഘോഷിക്കാൻ പ്രതിഷേധിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഉള്ള പ്രതിഷേധത്തിനാണ് സാക്ഷ്യം വഹിക്കുക. സംസ്ഥാനത്തുടനീളം ഈ പ്രതിഷേധം ഉണ്ടാകും. സംസ്ഥാനത്ത് 20,000 വാർഡുകളിൽ ഓരോ വാർഡുകളിലും 10 പേർ വീതം പങ്കെടുക്കുന്ന പ്രതിഷേധത്തിനാണ് യു ഡി എഫ് ഇന്ന് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്തൊട്ടാകെ 200,000 പേർ ഇന്ന് നടക്കുന്ന വഞ്ചനാ ദിനത്തിൽ അണിനിരക്കും എന്നാണ് യു ഡി എഫ് അറിയിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് 11:30 തന്നെ ബി ജെ പിയുടെയും പ്രതിഷേധവും നടക്കും. യു ഡി എഫിൻ്റെ പ്രതിഷേധം തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുന്ന പ്രതിഷേധ പരിപാടിയിൽ കെ പി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കം ഉള്ള നേതാക്കൾ പങ്കെടുക്കും. ഉമ്മൻചാണ്ടി കോട്ടയത്തും അതോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്തുമാണ് ഈ പ്രതിഷേധ പരിപാടിയിൽ അണിനിരക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പ്രതിഷേധവും 11:30 ആരംഭിക്കും. സംസ്ഥാന വ്യാപകമായാണ് ബി ജെ പിയുടെയും പ്രതിഷേധം. അധോലോക സംഘങ്ങൾക്ക് കേരളത്തിൽ താവളമൊരുക്കുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്നാരോപിച്ചാണ് ബി ജെ പിയുടെ പ്രതിഷേധം. കാർത്തിക, ഇതോടൊപ്പം തന്നെ ഭരണപക്ഷത്തിന്റെ സി പി എമ്മിന്റെ മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള മാധ്യമങ്ങളിലെ നുണപ്രചാരണത്തിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നുണ്ടല്ലോ ഇന്ന്, അതെങ്ങനെയാണ് കാർത്തിക്? വൈകിട്ടോടുകൂടിയാണ് സി പി എമ്മിൻ്റെ പ്രതിഷേധം. ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായി മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായൊരു പ്രതിഷേധത്തിന് ഇന്ന് സി പി എമ്മും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വൈകിട്ടാണ് പ്രതിഷേധം. മാധ്യമങ്ങൾ നിരന്തരം സർക്കാരിനെതിരെ നുണപ്രചരണം നടത്തുന്നു. സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. അതിന് പകരം വിവാദങ്ങൾക്ക് പിന്നാലെയാണ് മാധ്യമങ്ങൾ പോകുന്നത്. നുണപ്രചരണമാണ് മാധ്യമങ്ങൾ നടത്തുന്നത് എന്നാരോപിച്ചാണ് സി പി എമ്മിൻ്റെ പ്രതിഷേധം നടക്കുന്നത്. വൈകിട്ടാണ് സി പി എമ്മിൻ്റെ പ്രതിഷേധ കൂട്ടായ്മകൾ നടക്കുന്നത്. ഏതായാലും ആദ്യഘട്ടമായി യു ഡി എഫിന്റെ പ്രതിഷേധ പരിപാടികൾ രാവിലെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഏതായാലും യു ഡി എഫ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് ഇന്ന് വിവിധ വിഷയങ്ങളിൽ പ്രതിഷേധ സമരം നടത്തുകയാണ്. വിവരങ്ങളാണ് വി ആർ കാർത്തിക് തിരുവനന്തപുരത്ത് നിന്നും നൽകിയത്. അനധികൃത നിർമ്മാണത്തിന്റെ പേരിൽ വിവാദത്തിലായ കെ എം ഷാജി എം എൽ എയുടെ വീട് കാണാൻ ന്യൂസ് 18 സംഘം കോഴിക്കോട് മാലൂർക്കുന്നിൽ കെ എം ഷാജിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും വീട് സന്ദർശിക്കാമെന്ന് കഴിഞ്ഞ ദിവസം കെ എം ഷാജി പറഞ്ഞിരുന്നു. വീടിന് മുന്നിൽ നിന്നും എസ് വിനേഷ് കുമാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. വിനേഷ്, ഈ വീട് ആണ് വിവാദമായിട്ടുള്ളതും നികുതി വെട്ടിപ്പ് നടത്തിയെന്നൊക്കെ അനധികൃതമായി നിർമ്മിച്ചു എന്നൊക്കെ പറയുന്നത്, അവിടെ എത്തുമ്പോൾ എന്താണ് കാണാൻ കഴിയുന്നത്? സുരേഷ് വിനേഷ് കേൾക്കാമെങ്കിൽ, ഇതാണ് വിഷയം. ഈ വീട് കാണാനാണ് കെ എം ഷാജി വിളിച്ചത്. ഈ വീട്ടിൽ ഈ പറയുന്നത് പോലെ കോടികളൊന്നും മുടക്കിയിട്ടില്ല, കോടികളുടെ നിർമ്മാണമില്ല എന്നുള്ളതൊക്കെ ആയിരുന്നു കെ എം ഷാജിയുടെ വാദം. ആർക്ക് വേണമെങ്കിലും വീട് കാണാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിനേഷ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് വിനേഷിന് കാണാൻ കഴിയുന്നത്? സുരേഷ്, ഇവിടെ ഇപ്പം നമുക്ക് കാണാൻ കഴിയും, ഇവിടെ അദ്ദേഹത്തിന്റെ പിന്നെ ജീവനക്കാർ മാത്രമാണ് ഇപ്പൊ പുറത്തേക്ക് വരാനും നമ്മളോട് സംസാരിക്കാനും തയ്യാറാവുന്നത്. വേറെ ആരും തന്നെ ഇവിടെ ഇല്ല, പിന്നെ പുറത്താരും തന്നെ ഇല്ല. പക്ഷേ അദ്ദേഹം ഇവിടെ ഷാജി ഇവിടെ കോഴിക്കോട് തന്നെ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അത് കൃത്യമായിരുന്നു അത്, കാരണം അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏകദേശം 9:30 ആയ സമയത്ത് ഒരു ജീവനക്കാരൻ വന്ന് നമ്മളോട് പറഞ്ഞു, അവർ അരമണിക്കൂർ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, അതിൻ്റെ പിന്നെ എം എൽ എ വന്ന് സംസാരിക്കാൻ തയ്യാറാവും എന്നാണ് ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു, 10 കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ അദ്ദേഹം ആരും തന്നെ ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ പിന്നെ എന്റെ വീട് കാണാൻ വരും, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് എന്റെ വീട് സന്ദർശിക്കാം എന്ന്
ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ന്യൂസ് എയ്റ്റ് സിറ്റിയും സംഘം ഇന്ന് രാവിലെ 8:30 to 9 o'clock ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ ജീവനക്കാരുമായി സംസാരിച്ചു. ജീവനക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, കാരണം അദ്ദേഹം പുറത്തു പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം ഇത് അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3500 square feet മാത്രമാണ് ഇതിന് അനുമതിയുള്ളത്, കോർപ്പറേഷനിൽ അനുമതി നേടിയിരിക്കുന്നത്. പക്ഷെ 5500 square feet അധികം ഈ വീടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് കോർപ്പറേഷൻ പിഴ ഈടാക്കിയാണ്. നമുക്കറിയാം അതുപോലെ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഈ 10 ED ചോദ്യം ചെയ്യും. അതിന് മുമ്പായാണ് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഏതായാലും വിനേഷ് തുടരുക. KM ഷാജിയെ കാണുകയാണെങ്കിൽ അത്